അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകം മുതൽ 65-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. തൗ കർണമലജൗ ദുഷ്ടൗ ദാനവൗ മദഗർവിതൗ ദേവദേവ്യാ പ്രസാദേന നിഹതൗ മധുകൈടഭൗ തദാ ത്വയാ ന കിം ജ്ഞാതം കാരണം തു പരാത്പരം ശക്തിരൂപം മഹാഭാഗ കിം പൃച്ഛസി പുനഃ പുനഃ യദിച്ഛാ പുരുഷോ ഭൂത്വാ വിചരാമി മഹാർണവേ കച്ഛപഃ കോലസിംഹശ്ച വാമനശ്ച യുഗേ യുഗേ ന കസ്യാപി പ്രിയോ ലോകേ തിര്യഗ്യോനിഷു സംഭവ നാഭവം സ്വേച്ഛയാ വാമവരാഹാദിഷു യോനിഷു വിഹായ ലക്ഷ്മ്യാ സഹ സംവിഹാരം കോയാതി മത്സ്യാദിഷു ഹീനയോനിഷു ശയ്യാം ച മുക്ത്വാ ഗരുഡാസനസ്ഥ കരോമി യുദ്ധം വിപുലം സ്വതന്ത്ര പുരാ പുരസ്തേജശിരോമദീയം ഗതം ധനുജ്യാസ്ഖലനാൽ ക്വചാപി ത്വയാ തദാ വാജിശിരോ ഗൃഹീത്വാ സംയോജിതം ശില്പിവരേണ ഭൂയാ ഹയാനനോഹം പരികീർത്തിതശ്ച പ്രത്യക്ഷമേതത്തവ ലോകകർത്ത വിഡംബനേയം കില ലോകമധ്യേ കഥം ഭവേദാത്മപരോ യദി സ്യാൽ തസ്മാന്നാഹം സ്വതന്ത്രോസ്മി ശക്ത്യധീനോസ്മി സർവധാ താമേവ ശക്തിം സതതം ധ്യായാമി ച നിരന്തരം
നാതപരതരം കിഞ്ചിൽ ജാനാമി കമലോദ്ഭവ ഇത്യുക്തം വിഷ്ണുനാ തേന പത്മയോനേസ്തു സന്നിധൗ. നാരദ ഉവാച തേന ചാപ്യഹമുക്തോസ്മി തഥൈവ മുനിപുംഗവ തസ്മാത് ത്വമപി കല്യാണ പുരുഷാർത്ഥാപ്തിഹേതവേ അസംശയം ഹൃദം ഭോജേ ഭജ ദേവീ പദാംബുജം. സർവം ദാസ്യതി സാ ദേവി യദ്യദിഷ്ടം ഭവേത്തവ. സൂത ഉവാച നാരദേനൈവ മുക്തസ്തു വ്യാസ സത്യവതീ സുത ദേവീ പാദാബ്ജനിഷ്ണാത തപസേ പ്രയയൗ ഗിരൗ. ശ്രീ ജഗദംബികായൈ നമഃ. ഇതി ശ്രീമദ്ദേവീ ഭാഗവതേ പ്രഥമസ്കന്ധേ ചതുർത്ഥോധ്യായ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം അതിൻ്റെ പ്രഥമസ്കന്ധം. അതിൽ 4-ാമത്തെ അധ്യായത്തിൽ 54-ാമത്തെ ശ്ലോകം മുതൽ 65 കൂടിയുള്ള 12 ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. അതോടെ 4-ാമത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. ആ 12 ശ്ലോകങ്ങളുടെ നതോന്നതാവൃത്തത്തിലുള്ള തർജ്ജമയാണ് ഭാഷാഗാനമായി ഭഗവതിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അന്നു എൻ്റെ കർണമലത്തിങ്കൽ നിന്നുമുണ്ടായതാം അഹങ്കാര ഗർവിതരും ദുഷ്ടരുമായ മധുകൈടഭാസുരരെ എനിക്കു കൊല്ലാനായതും മഹേശ്വരി പ്രസാദത്താൽ എന്നതും സത്യം. അതിനാലങ്ങറിഞ്ഞില്ലേ പരമകാരുണമായി ശക്തിരൂപം തന്നെയെന്നും സംശയമെന്തേ. അതിനാലങ്ങറിഞ്ഞില്ലേ പരമകാരണമായി ശക്തിരൂപം തന്നെയെന്നും സംശയമെന്തേ. മഹാശക്തിശാലിയാകും പരാശക്തി സങ്കൽപ്പത്താൽ മഹാസമുദ്രത്തിൽ ഞാനും സഞ്ചരിക്കുന്നു. മഹാകച്ഛപമായിട്ടും പന്നി സിംഹം വാമനനാം മനുജനായിട്ടും യുഗം തോറും ജനിപ്പൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. തരമുണ്ടേ ലോകത്തിലാരും ആഗ്രഹിക്കുകയില്ല തിര്യയോനിയിൽ ജനിക്കാൻ എന്നതു സത്യം. തിര്യക്കായ വരാഹാദികളായിട്ടു ഞാൻ പിറന്നു തന്നിഷ്ടത്തിലല്ല എന്നു താൻമുഖസത്യം. ലക്ഷ്മി ദേവിയുമൊത്തുള്ള വിഹാരം വേണ്ടെന്നു വച്ചു ലജ്ജ തോന്നും മത്സ്യമായി ആരു ജനിക്കും. അനന്തനും തൽപ്പം വിട്ടു അനന്തനാം തൽപ്പം വിട്ടു ഗരുഡവാഹനനായി അന്യാശ്രയമില്ലാതെ ഞാൻ യുദ്ധവും ചെയ്തു. വരദനാം ബ്രഹ്മദേവ അങ്ങയുടെ മുന്നിൽ വെച്ചു വില്ലിൻ്റെ ഞാൻ പൊട്ടി എൻ്റെ തല പോയല്ലോ. വിശ്വത്തിൻ്റെ ശില്പിയായ അവിടുന്നോ ആ സമയം വാജിമുഖം മമ കണ്ഠേ ചേർത്തു വച്ചില്ലേ.
അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അങ്ങീനെ ഞാൻ ഭയാനനൻ എന്നു പ്രസിദ്ധനുമായി അല്ലയോ ലോക സ്രഷ്ടാവേ കണ്ടില്ലേ ഭവാ. അതിനാലേ ഇവയെല്ലാം ലോകബുദ്ധ്യത്തിനായി മാത്രം സ്വതന്ത്രനാണെങ്കിലിതു സംഭവിക്കുമോ? അതുകൊണ്ടു ഒരിക്കലും സ്വതന്ത്രനല്ലല്ലോ ഞാനും. അധീനൻ താൻ പരാശക്തിക്കെപ്പോഴും തന്നെ. ആ ശക്തിയെ എല്ലായ്പ്പോഴും അതീവ ഭക്തിയോടെ ഞാൻ ആരാധിപ്പു നിരന്തരം ധ്യാനിച്ചിടുന്നു. ഹേ കമലോദ്ഭവായിതിൽ കൂടുതലായി എനിക്കൊന്നും അറിയില്ല എന്നു വിഷ്ണു പറഞ്ഞുവല്ലോ. ഹേ കമലോദ്ഭവായിതിൽ കൂടുതലായി എനിക്കൊന്നും അറിയില്ല എന്നു വിഷ്ണു പറഞ്ഞുവല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അല്ലയോ മുനി പുങ്കവ വിഷ്ണു പറഞ്ഞ പ്രകാരം അച്ഛനുമെന്നോടു ചൊല്ലി. അതിനാൽ തന്നെ പുരുഷാർത്ഥ പ്രാപ്തിക്കായി മംഗളസ്വരൂപ ഭവാൻ പരമേശ്വരിയെ തന്നെ ഭജിച്ചിടുക. അതിനാലേ ഒട്ടും തന്നെ സംശയത്തെ വെച്ചിടേണ്ട. എങ്ങും അങ്ങും ഹൃദയ കമലം തന്നിലായി നിത്യം അമ്മയുടെ പാദങ്ങളെ ഭജിക്കുക. തീർച്ചയായും അങ്ങയുടെ അഭീഷ്ടങ്ങൾ ആ ദേവി നൽകും. സുരർഷിയാം നാരദനോ ഈ വിധം പറഞ്ഞതിനാൽ സുരർഷിയാം നാരദൻ ഈ വിധം പറഞ്ഞതു കേട്ടു. സത്യവതി പുത്രനായ വേദവ്യാസനോ സ്മരണയിൽ ദേവിയുടെ പാദങ്ങളെ ചേർത്തുകൊണ്ടു സാവധാനം മേരുവിൽ തപസ്സിനായി പോയി. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം ലക്ഷ്മി ശരണം ഭദ്രേ ശരണം വാണി ശരണം കാളി ശരണം ഭദ്രകാളി ശരണം ഭദ്രകാളി ശരണം ഭദ്രകാളി ശരണം എൻ്റെ അമ്മേ ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ.
ശ്രീജഗദംബികായൈ നമഃ. ശ്രീമദ്ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷര പൂജയായി നമ്മൾ ഉപാസന ചെയ്യാൻ തുടങ്ങിയിട്ട് ഇന്ന് 37ാമത്തെ ദിവസം. പ്രഥമസ്കന്ധത്തിൽ 4ാമത്തെ അധ്യായത്തിൽ 54ാമത്തെ ശ്ലോകം മുതലാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. ആ അധ്യായത്തിൻ്റെ സമർപ്പണം വരെ 65ാമത്തെ ശ്ലോകം വരെ. ഇവിടെ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയുന്ന വാക്കുകളായിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അവിടെ പറഞ്ഞു, പണ്ട് പ്രളയജലത്തിൽ നിന്നുകൊണ്ട് 5000 വർഷം ഞാൻ ബാഹുയുദ്ധം ചെയ്തു എന്ന് അവിടെ പറയുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഭഗവാൻ പറയുകയാണ്, തൗ കർണമലജവും ദുഷ്ടൗ ദാനവവും മദഗർവിതവും ദേവ ദേവ്യാ പ്രസാദേന നിഹതവും മധുകൈടഭവും. ഹേ ദേവ, ദുഷ്ടന്മാരും അതേപോലെ തന്നെ അഹങ്കാരം കൊണ്ട് ആ ഗർവം ഉള്ളവരുമായിരിക്കുന്ന കർണമലജവും, കർണമലത്തിൽ നിന്ന് ജനിച്ചവരും ആയിട്ടുള്ള മധുകൈടഭാസുരന്മാർ ദേവീപ്രസാദം കൊണ്ട് കൊല്ലപ്പെട്ടു. അതങ്ങക്ക് അറിയില്ലേ എന്നാണ്. മഹാവിഷ്ണുവിൻ്റെ ചെവികളിൽ നിന്ന് ഒലിച്ചു ചാടിയ കർണമലം, ചെവിക്കായം എന്നൊക്കെ പറയും, അതിൽ നിന്നാണ് മധുകൈടഭന്മാരുണ്ടായതത്രേ. 5000 വർഷം തുടർച്ചയായി യുദ്ധം ചെയ്തിട്ടും അവരെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ വിഷ്ണുവിന് ജയം സാധ്യമായില്ല. അപ്പോൾ വിഷ്ണു ദേവിയെ പൂജിച്ചു. ദേവ്യാ പ്രസാദേന, ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട്, പ്രസാദം കൊണ്ട് അവരെ നിഗ്രഹിക്കാൻ കഴിഞ്ഞു. തദാ ത്വയാ ന കിം ജ്ഞാതം കാരണം തു പരാത്പരം ശക്തിരൂപം മഹാഭാഗ കിം പൃച്ഛസി പുനഃപുന. ഹേ മഹാഭാഗ്യവാനായിരിക്കുന്ന ബ്രഹ്മാവേ, ഇത് അന്ന് അങ്ങ് അറിഞ്ഞില്ലേ? തദാ ത്വയാ ന കിം ജ്ഞാതം, പരമകാരണമായിരിക്കുന്നത് ശക്തിരൂപമാണ്. കാരണം തു പരാത്പരം ശക്തിരൂപം. കിം പൃച്ഛസി പുനഃപുന, പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത്? യദിച്ഛ പുരുഷോ ഭൂത്വാ വിചരാമി മഹാർണവേ കച്ഛപ കോലസിംഹശ്ച വാമനശ്ച യുഗേ യുഗേ. ആ പരാശക്തിയുടെ ഇച്ഛയനുസരിച്ചാണ് ഞാൻ മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്നത്. കച്ഛപമായും ആമയായും, കോലസിംഹശ്ച അതേപോലെ പന്നിയായും സിംഹമായും, വാമനശ്ച വാമനനായും, യുഗേ യുഗേ ഓരോ യുഗങ്ങളിലും അവതരിക്കുന്നതും. ന കസ്യാപി പ്രിയോ ലോകേ തിര്യഗ്യോനിഷു സംഭവ നാഭവം സ്വേച്ഛയാ വാമ വരാഹാദിഷു യോനിഷു. ലോകത്ത് ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ആരും ഇഷ്ടപ്പെടില്ലല്ലോ തിര്യഗ്യോനിയിൽ ജനിക്കാൻ. ഞാൻ ആഗ്രഹിച്ചിട്ടല്ല. നാഭവം സ്വേച്ഛയാ, എൻ്റെ ആഗ്രഹം കൊണ്ടല്ല. വരാഹാദി ജന്മങ്ങൾ തിര്യഗ്ജാതിയിൽ എനിക്ക് എടുക്കേണ്ടി വന്നത് അത് പരാശക്തിയുടെ ഇച്ഛയാണ്. ആ അമ്മയുടെ സങ്കല്പം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ അവതരിക്കേണ്ടി വന്നത്, ആമയായും അതേപോലെ വരാഹമായും സിംഹമായും ഒക്കെ. വിഹായ ലക്ഷ്മ്യാ സഹ സംവിഹാരം കോയാദി മത്സ്യാദിഷു ഹീനയോനിഷു ശയ്യാം ച മുക്ത്വാ ഗരുഡാസനസ്ഥ കരോമി യുദ്ധം വിപുലം സ്വതന്ത്ര. അപ്പോൾ ലക്ഷ്മീദേവിയുടെ കൂടെ സുഖമായിട്ട് കഴിയാവുന്ന എനിക്ക് ഇത്തരത്തിൽ മത്സ്യങ്ങൾ തുടങ്ങിയ അല്ലെങ്കിൽ മത്സ്യം തുടങ്ങിയ ഏറ്റവും നീചമായ നികൃഷ്ട ജീവികളായിട്ട് ജനിക്കേണ്ടി വരിക, കിടക്ക വിട്ട് ശയ്യ ഉപേക്ഷിച്ച് ഗരുഡൻ്റെ പുറത്ത് കയറി അന്യാശ്രയം ഇല്ലാതെ വലിയ യുദ്ധം എനിക്ക് ചെയ്യേണ്ടി വരുന്നു. ഇതിനൊക്കെ കാരണം ഭഗവതിയുടെ സങ്കല്പമാണ്. ആ ജഗജ്ജനനിയുടെ, ജഗദംബികയുടെ, പരാശക്തിയുടെ സങ്കല്പമാണ്. പുരാപുരസ്തേജ ശിരോമദീയം ഗതം ധനുർജ്യാസ്ഖലനാൽക്വചാപി ത്വയാ തദാ വാജിശിരോ ഗൃഹീത്വ സംയോജിതം ശില്പിവരേണ ഭൂയാം. ബ്രഹ്മാവിനോട് പറയാണ്, ഹേ അജ, പണ്ട് അങ്ങയുടെ മുമ്പിൽ വെച്ചല്ലേ ഗതം ധനുർജ്യാസ്ഖലനാൽ ശിരോമദീയം. അവിടെ
വില്ലിൻ്റെ ഞാണ് പൊട്ടിയപ്പോൾ എൻ്റെ തല തെറിച്ചുപോയി, എങ്ങോട്ടോ തെറിച്ചുപോയി. ത്വയാ തഥാ വാജിശിരോ ഗൃഹീത്വ. അപ്പോ അങ്ങല്ലേ ഒരു കുതിരയുടെ തല കൊണ്ടുവന്ന് സംയോജിതം ശില്പി വരേണ, ശില്പി പ്രമുഖനായ ശില്പികളിൽ ആ അഗ്രിമസ്ഥാനത്തുള്ള അങ്ങ് ഒരു കുതിരയുടെ തല കൊണ്ടുവന്ന് എൻ്റെ കബന്ധത്തിൽ, എൻ്റെ കഴുത്തിൽ കൊണ്ടുവച്ചു. എന്നിട്ടോ ഹയാനനോഹം പരികീർത്തിതശ്ച, അങ്ങനെ ഞാൻ ഹയഗ്രീവനെന്നും ഹയാനനെന്നും ഒക്കെ അറിയപ്പെട്ടു. പ്രത്യക്ഷമേതത്തവ ലോകകർത്ത, ഹേ ലോകസൃഷ്ടാവേ, ഇത് അങ്ങക്ക് നേരിട്ട് ബോധ്യമായതല്ലേ. അപ്പൊ ഇതെല്ലാം ലോകബോധ്യത്തിനായിട്ടുള്ള കബളിപ്പിക്കലല്ലേ. സ്വതന്ത്രനായിരുന്നുവെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നാണ്. തസ്മാന്നാഹം സ്വതന്ത്രോസ്മി, അതുകൊണ്ട് ഞാൻ സ്വതന്ത്രനെയല്ല, ശക്തി അധീനോസ്മി സർവധ, ഞാൻ എപ്പോഴും ശക്തിക്ക് അധീനനാണ്. ആ പരാശക്തിയുടെ സങ്കല്പങ്ങളെ ഒരു നിമിത്തമായി ഞാൻ നടത്തുന്നു മാത്രമേ ഉള്ളൂ. താമേവ ശക്തിം സതതം ധ്യായാമിച്ച നിരന്തരം, ആ ശക്തിയെ എപ്പോഴും എല്ലാ സമയത്തും തുടർച്ചയായി ഞാൻ ധ്യാനിച്ചുകൊണ്ടേ ഇരിക്കുന്നു. നാഥ പരതരം കിഞ്ചിൽ ജാനാമി കമലോദ്ഭവ. ഇതിനപ്പുറത്തേക്ക് ഹേ കമലത്തിൽ നിന്നും, ആ നാഭീകമലത്തിൽ നിന്നും, എൻ്റെ നാഭീകമലത്തിൽ നിന്നുമുണ്ടായ താമരയിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവേ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് അറിയില്ല. ഇത്യുക്തം വിഷ്ണുനാഥേന പത്മയോനേസ്തു സന്നിധവും, ബ്രഹ്മാവിൻ്റെ സന്നിധിയിൽ വെച്ച് വിഷ്ണു ഇത്തരത്തിൽ പറഞ്ഞു എന്ന് പറയാണ്. ഇപ്പൊ നാരദൻ വേദവ്യാസനോട് പറയുകയാണ്, തേന ചാപ്യഹമുക്തോസ്മി തഥൈവ മുനിപുങ്കവ, ഹേ മുനിശ്രേഷ്ഠ, ഈ രീതിയിൽ എൻ്റെ പിതാവായ ബ്രഹ്മദേവൻ തസ്മാത്വമപി കല്യാണ പുരുഷാർത്ഥാപ്തി ഹേതവേ, ബ്രഹ്മദേവൻ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് അസംശയം ഹൃദം ഭോജേ ഭജ ദേവീ പദാംബുജം, അതുകൊണ്ട് ഇനി ഉള്ളിൽ യാതൊരു സംശയവും വേണ്ട. ആ ഹൃത്കമലത്തിൽ, ഹൃദം ഭോജേ, ഹൃദയമാകുന്ന താമരപ്പൂവിൽ ദേവിയുടെ പാദാരവിന്ദങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട്, തൃപ്പാദങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഭജ, ഭജിച്ചോളും. സർവം ദാസ്യതി സാ ദേവി യദ്യദിഷ്ടം ഭവേത്തവ, എന്താണോ അങ്ങയുടെ ആഗ്രഹം, ആ ആഗ്രഹ സാഫല്യത്തിനായി, ആ പ്രാർത്ഥന സാർത്ഥകമാകാൻ അങ്ങ് ദേവിയുടെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ചോളൂ. സർവം ദാസ്യതി സാ ദേവി, ആ ദേവി അങ്ങക്ക് ആഗ്രഹിക്കുന്നത് മുഴുവൻ നൽകുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറയുന്നു. സൂതൻ പറഞ്ഞു നിർത്തുകയാണ്, നാരദേനൈവ മുക്തസ്തു വ്യാസ സത്യവതീ സുത, സത്യവതീ സുതനായിരിക്കുന്ന സത്യവതിയുടെ പുത്രനായ വേദവ്യാസൻ നാരദേനൈവ മുക്തസ്തു, നാരദൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവീപാദാബ്ജ നിഷ്ണാത, ആ ദേവീപാദത്തെ മാത്രം സ്മരിച്ചും കൊണ്ട് തപസേ പ്രയയൗ ഗിരൗ, തപസ്സിനായിക്കൊണ്ട് പർവ്വതത്തിലേക്ക് പോയി. ഏത് പർവ്വതത്തിലേക്കാ? മേരു പർവ്വതത്തിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്ന 65-ാമത്തെ ശ്ലോകത്തോടുകൂടി ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 4-ാമത്തെ അധ്യായം അവിടെ സമർപ്പിക്കുകയാണ്. ഇതിലാണ് നമ്മൾ ആ ദേവിയുടെ മഹത്വത്തെ വളരെ വിശദമായിട്ട് കേട്ടത്. ദേവിയുടെ സർവോത്തമമായിരിക്കുന്ന സർവോത്തമത്വത്തെ വർണ്ണിക്കുകയും ശ്രീശുകന്റെ ജന്മത്തെയും കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ കേട്ടത്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു
അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തന്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ
കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.